മതിലുകൾ പറയട്ടെ എന്ന വിപ്ലവകരമായ ക്യാമ്പയിനിലൂടെ കലാലയങ്ങളുടെയും പൊതുസ്ഥലങ്ങളിലെയും മതിലുകളിൽ ബോധവൽക്കരണ സന്ദേശങ്ങൾ ആലേഖനം ചെയ്തുകൊണ്ട് SOC ഗ്ലോബൽ മലയാളി സംഘടന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. അതീവ പ്രാധാന്യമുള്ള വിവിധ വിഷയങ്ങളെ പരാമർശിച്ചുകൊണ്ടുള്ള ഈ സന്ദേശ പ്രചാരണം വർണ്ണഭംഗി കൊണ്ട് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുകയും വിഷയങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും ചെയ്യുന്നു എന്നത് ഈ ക്യാമ്പയിനിന്റെ വിജയമായി തന്നെ കാണേണ്ടതുണ്ട്. കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നുമായുള്ള സ്വദേശികളും വിദേശികളും അടങ്ങുന്ന രാജ്യസ്നേഹികളായ മലയാളികളുടെ സഹായത്താലാണ് 1.5 ലക്ഷത്തോളം രൂപ ചെലവിൽ കൊല്ലം നെടിയവിള സ്കൂളിൽ ഈ പദ്ധതി നടപ്പിലാക്കിയത്. വരും വർഷങ്ങളിൽ 14 ജില്ലകളിലും ഈ ക്യാമ്പയിൻ കൂടുതൽ ശക്തമായി നടപ്പിലാക്കുന്നതാണ്.